അയ്യേ, ഇതെന്താണ് ഈ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ? കോൺഗ്രസിൽ തിരുവായ്ക്ക് എതിർവായുണ്ടോ? എന്നാലുണ്ട്, സംശയിക്കണ്ട. ഇപ്പോഴത്തെ യുവാക്കൾക്ക് എതിർവായുണ്ട്. ഇത് പഴയ കാലമല്ല. നേതാക്കളുടെയും അവരുടെ പണിയാടുകളുടെയും മൂട് താങ്ങി നടക്കാൻ ആനയും പേടിക്കണം, ആനപ്പിണ്ടത്തെയും പേടിക്കണോ എന്നാണ് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ചോദിച്ചത്. ആ ചോദ്യം ഒന്നൊന്നര ചോദ്യമായി പോയി. പക്ഷേ ആ ചോദ്യം ചോദിക്കാൻ പുതിയ തലമുറ തയ്യാറായല്ലോ എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ ചോദിക്കും, ഇപ്പോൾ എന്താ ഉണ്ടായതെന്ന്. കാര്യത്തിലേക്ക് വരാം. KPCC മീഡിയ സെൽ കൺവീനറാണ് സാക്ഷാൽ AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി. ഇയാൾക്കെതിരെ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് അനുകൂലികളുടെ ഫേസ്ബുക്ക് പേജായ കോൺഗ്രസ് സൈബർ ടീം. കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നത് എത്ര പേജ് ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടെന്നറിയാത്ത മരക്കഴുതയാണ് ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ കൺവീനറായ അനിൽ കെ ആന്റണി എന്നാണ് അവരുടെ അഭിപ്രായം. ഇത് ഞാൻ പറഞ്ഞതല്ല. തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ എന്ത് കോപ്പാണ് ഇയാൾ ചെയ്തിട്ടുള്ളതെന്നും കോൺഗ്രസ് സൈബർ ടീം ചോദിക്കുകയാണ്. AC മുറിയിലിരുന്ന് സ്വന്തമായി പെയ്ഡ് ന്യൂസ് കൊടുത്ത് ആളാകുന്നതിലല്ല അനിലെ സൈബർ പോരാട്ടം. ഇതുപോലെയുള്ള പാഴികളെ വെച്ച് IT സെൽ നടത്തുന്നതിലും നല്ലത് KPCC IT സെൽ പിരിച്ചുവിടുന്നതാണെന്നും അവർ വിമർശിക്കുന്നു. പോളിംഗ് അവസാനിച്ചതിന് ശേഷമാണ് അനിൽ ആന്റണിക്കെതിരെ കോൺഗ്രസ് സൈബർ ടീം രംഗത്തെത്തിയത്. സൈബർ ടീമിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വിമർശനങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഫേസ്ബുക്ക് പേജിലെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം കേൾക്കാം. കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നത് എത്ര പേജ് എത്ര ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടെന്നറിയാത്ത മരക്കഴുതയാണ് ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ കൺവീനർ അനിൽ കെ ആന്റണി. ഈ ചങ്ങായിനെ കൊണ്ട് കോൺഗ്രസ് IT സെല്ലിന് തെരഞ്ഞെടുപ്പിൽ വല്ല ഗുണവും ഉണ്ടായോ? ഈ നിർണായക തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ എന്ത് കോപ്പാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്? ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ കോൺഗ്രസിൻ്റെ സൈബർ പോരാളികൾ ശക്തരായതുകൊണ്ട് മാത്രം പ്രതിരോധം തീർത്തു. AC മുറിയിലിരുന്ന് സ്വന്തമായി പെയ്ഡ് ന്യൂസ് കൊടുത്ത് ആളാകുന്നത് അല്ല അനിലെ സൈബർ പോരാട്ടം. ഇതുപോലെയുള്ള പാഴികളെ വെച്ച് IT സെൽ നടത്തുന്നതിലും നല്ലത് KPCC IT സെൽ പിരിച്ചുവിടുന്നതാണ് നല്ലത്. പാർട്ടിക്ക് അത്രയും പണം ലാഭമായി കിട്ടും. ഇത് ഫേസ്ബുക്ക് പേജിൽ വന്നതോടെ പലരും അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ അവർ പറഞ്ഞത് 100% ശരിയല്ലേ? LDFിൻ്റെയും BJPയുടെയും പ്രചാരണങ്ങൾ അതിന് തക്ക സമയം പ്രതിരോധം തീർത്ത് തിരിച്ചടിക്കാൻ ശക്തമായ ടീം പല ഗ്രൂപ്പുകളിലും ഉണ്ടായിരുന്നത് ശരി തന്നെയാണ്. അതൊന്ന് നേതൃത്വം പറഞ്ഞിട്ടോ പണം മുടക്കിയിട്ടോ അല്ല, പെയ്ഡ് ന്യൂസ് ആക്കിയിട്ടുമല്ല. കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും ആ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റുകയും ചെയ്യുന്നത് കൊണ്ടാണ് അനിൽ ആന്റണിയുടെ പിതാവ് സാക്ഷാൽ AK ആന്റണിയുടെ സംഭാവന ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നുവെന്ന് ചോദിക്കുന്ന കോൺഗ്രസ്സുകാരുമുണ്ട്. ഒരുപക്ഷേ അധികാരം കിട്ടിയാൽ ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനും തയ്യാറായിട്ടാണ് ഇത് ഞാൻ കേരളത്തിൽ നിന്നും മടങ്ങിയതെന്നാണ് പല എതിർ ഗ്രൂപ്പുകാരും പറയുന്നത്. അയാളുടെ മകനല്ലേ അനിൽ ആന്റണി? അപ്പോൾ അത്രയും പ്രതീക്ഷിച്ചാൽ മതിയെന്നാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ പറയുന്നത്. എന്തായാലും ഇത്രയും തുറന്നു പറയാൻ ആർജവം കാണിച്ച ചുണക്കുട്ടികൾ കോൺഗ്രസ്സിലുണ്ടല്ലോ. ആശ്വാസം.